കൂട്ടുകാർ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു 800 റിവ്യൂ ആണ്. ഇന്ന് റിവ്യൂവിനേക്കാളും ഉപരി ഈ വണ്ടി രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ് ഫുള്ളായിട്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്തപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ അതൊക്കെ തന്നെ അനുഭവം എക്സ്പീരിയൻസ് എല്ലാം ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വണ്ടി 96 മോഡലാണ് നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ ഇപ്പോൾ ഈ വണ്ടിയിൽ കാണുന്ന രജിസ്ട്രേഷൻ സീരീസ് എന്ന് പറയുന്നത് 2000-ന് ശേഷമുള്ള ഒരു സീരീസാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റ് വ്യത്യാസമുണ്ട്, വേറെ ഏതോ ബ്രാൻഡിൻ്റെ ആണെന്ന് തോന്നുന്നു. 800 ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഈ രണ്ട് കാര്യങ്ങളോടൊന്ന് പറയും. ഇത് ഓൾറെഡി കസ്റ്റം നമ്മുടെ MVD സൈറ്റിൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടി ഏകദേശം 13 പേരുടെ ഓണർഷിപ്പ് കഴിഞ്ഞ വണ്ടിയാണ്. 13 പേര്. അപ്പം ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം ആദ്യമേ പറഞ്ഞതുപോലെ ആഗ്രഹം തോന്നിയാണ് എടുത്ത് ചെയ്തത്. പക്ഷെ അത് എനിക്ക് നല്ലൊരു വിനയായി. അത് എന്തായാലും പോയിക്കോട്ടെ. ഇത് രജിസ്ട്രേഷൻ വന്ന് 2006 രജിസ്ട്രേഷനാണ് അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അത് റീ രജിസ്ട്രേഷനാണ്. വണ്ടി അതർ സ്റ്റേറ്റിൽ നിന്ന് വന്നതാണ്. ഏത് സ്റ്റേറ്റാണെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ അത് അന്വേഷിച്ചില്ല. അപ്പോൾ അവിടെ നിന്നാണ് ഈ വണ്ടി വന്നത്. കാര്യം ഈ 13 പേര് ഇരിക്കുമ്പോൾ നമ്മൾ ആരെയെന്ന് പറഞ്ഞ് സ്റ്റേറ്റ് മാറി വന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തുള്ള സീറ്റ് ആദ്യമേ എടുക്കാൻ പോയ സമയത്ത് ഇവിടെ ഒരു കയറിട്ട് കെട്ടി ഈ സൈഡിൽ പിടിപ്പിച്ചാണ് വെച്ചിരുന്നത്. അത് ഈ പോസ്റ്റിനിടയിൽ 2 കയർ കെട്ടിയാണ് ഈ സീറ്റിനെ വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ചാരി ഇരിക്കാൻ കഴിയത്തില്ല. നമുക്ക് ഇങ്ങനെ ഇരുന്ന് പോകാൻ ഒരു സ്റ്റൂളിൻ്റെ പുറത്തിരുന്ന് വണ്ടി ഓടിക്കും പോലെ വരാൻ പറ്റുള്ളൂ. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് വേറൊരു മാരുതി 800 സീറ്റ് ഞാൻ കൊണ്ടുവന്നു. അതും അതിനേക്കാളും മോശമായിരുന്നു. കാര്യം ഒരാൾക്ക് പറ്റുന്ന അബദ്ധങ്ങൾ നോക്കിയെടുത്തപ്പോൾ ബാക്കി കാര്യങ്ങൾ ഓക്കെ, സീറ്റ് എല്ലാം കൊണ്ടുവന്നു. പക്ഷെ വണ്ടിയിൽ വെച്ചപ്പം അതിനവസാനം വർക്ക്ഷോപ്പിൽ തന്നെ അത് ഞാൻ കളയുന്നില്ല. പിന്നെ ഞാൻ ഇത് സെക്കൻഡ്സ് ചെന്ന് സ്ക്രാപ്പ് യാർഡിൽ ചെന്ന് ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. മാർത്താണ്ടത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ സ്ക്രാപ്പ് യാർഡുണ്ട്. അവിടെ ചെന്നാണ് ഞാൻ ഈ സീറ്റ് എടുത്തത്. ഇത് ഹ്യുണ്ടായി എലാൻഡ്രയുടെ ഓൾഡ് മോഡൽ എലാൻഡ്രയുടെ സീറ്റാണ്. സീറ്റൊക്കെ കൊള്ളാം. സീറ്റ് കവർ അടിക്കാനുള്ള പ്ലാൻ ഉണ്ടോ? ഇനി ഇതിലെന്തെങ്കിലും വർക്ക് ബാക്കിയുണ്ടോ? ഇനി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം എൻ്റെ കൺസെപ്റ്റിൽ ഇതൊരു 60% വർക്ക് ചെയ്ത് ഫിനിഷ് ആയിട്ടുള്ളൂ. ഇനി ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി യഥാർത്ഥത്തിൽ ഒരു 3-4 മാസം കൂടെ കഴിയുമ്പോൾ ഇത് ടെസ്റ്റാണ്. അപ്പം ഈ ടെസ്റ്റ് ഇപ്പം ഈ ഒരു ഇഷ്യൂ ഒക്കെ നമ്മുടെ സ്ക്രാപ്പേജ് പോളിസിയുടെ ഒക്കെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ചെയ്യണ്ടെന്നാണ് ആലോചിക്കുന്നത്. അല്ല, ടെസ്റ്റ് ചെയ്ത സ്ക്രാപ്പേജ് പോളിസി ഉണ്ടെങ്കിൽ 5 കൊല്ലത്തെ കിട്ടത്തില്ലേ? അതുപോലെ തന്നെ 5 കൊല്ലം ഓടിയിട്ട് കളയാം. എന്തായാലും സുഖമായിട്ട് ഈ വണ്ടി ടെസ്റ്റ് പാസ്സാകും. അതിനുള്ള ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള വർക്ക് ഞാൻ ഇതിനകത്ത് ചെയ്തു പോയി. അപ്പം സ്ക്രാപ്പേജ് പോളിസി പറയുന്നുണ്ടെങ്കിലും നമ്മുടെ വണ്ടിയൊക്കെ അത്ര കണ്ടീഷൻ ആണെങ്കിൽ ശകലം ടാക്സി കൂടുതലും വണ്ടി ടെസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് പെട്രോൾ കാറിനൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കുറച്ച് പേരോട് ഓടാം. ഉറപ്പായിട്ട് എന്തായാലും ടെസ്റ്റ് നടത്തിയിരിക്കും. അതിനിപ്പോൾ എന്തായാലും ഈ ഇത്രയും ഇതായതുകൊണ്ട് ഇനി എന്തായാലും ഞാൻ ഇത് ചെയ്തിരിക്കും ടെസ്റ്റ്. അപ്പോൾ ടെസ്റ്റ് നടത്തി ബാക്കി വണ്ടി ഉള്ളത് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കി ചെയ്യാം. പിന്നെ ഞാൻ ഇതിനകത്ത് ഉള്ള മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് MBFയുടെ ഇഗ്നീഷൻ കോയിലാണ് ഇതിന് ആഡ് ചെയ്തിരിക്കുന്നത്. അത് സൂട്ട് ചെയ്തതാണ്. അത് കൂടുതൽ പവറും വണ്ടി കറക്റ്റ് നല്ല പെർഫോമൻസിൽ നിൽക്കുകയും ചെയ്യും. പിന്നെ സ്ലോ സ്പീഡ് എല്ലാം കറക്റ്റ് പക്കയായിട്ട് നിർത്തി. അത് പിന്നെ കാർബറേറ്റർ ഇത് വേണ്ടാന്ന് പറഞ്ഞ് ഇരുന്ന ഒരു കാർബറേറ്ററാണ് നമ്മളിതിനെ ഞാനും എൻ്റെ ഫ്രണ്ട് ആൻഡും കൂടെ ഞങ്ങൾ വർക്ക്ഷോപ്പിലിരുന്ന് ഇതിനെ ട്യൂൺ ചെയ്തെടുത്തത്. പൊളിച്ച് ഫുള്ള് റീസ്റ്റോർ ചെയ്തത്. ഏകദേശം ക്യാപ്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കാർബറേറ്റർ കിറ്റ് വെച്ചാണ് നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്തത്. 600 സംതിങ് രൂപയാണ്. പിന്നെ എഞ്ചിൻ പാർട്സ് എല്ലാം മെക്കാനിക് സൈഡ് നോക്കുമ്പോൾ സാധനങ്ങളുടെ വില കുറവാണ്. വളരെ വില കുറവാണ്. രണ്ടാമത് ഒരൊറ്റ കാര്യം, ഈ മാരുതി 800 ഉപയോഗിക്കുന്ന പറയേണ്ട ഒരൊറ്റ കാര്യം എനിക്കുള്ളത്, ദയവ് ചെയ്ത് മാരുതിയുടെ ജെന്യൂൻ പാർട്സ് തന്നെ മേടിച്ചിട്ട്. കാര്യം ഈ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സ് ഭയങ്കര റേറ്റ് കൂടുതലാണ്. ഒറിജിനലാണ് വില കുറവും ക്വാളിറ്റി. ഒറിജിനൽ ആണെങ്കിൽ പോലും മാരുതിയുടെ ഇഗ്നീഷ്യൻ സംബന്ധമായി പറഞ്ഞത് TVS ആണ് അവർക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇഗ്നീഷ്യൻ കോയിൽ MBFയുടെ 906 രൂപ എന്തോ വിലയുള്ളൂ. MBFയുടെ അതിന് പല വർക്ക്ഷോപ്പുകളിലും പല സ്പെയർ പാർട്സുകളുടെ കാലം 1000, 1200, 1500 രൂപയ്ക്ക് വിൽക്കുന്നവർ വരെ ഉണ്ട്. അപ്പോൾ അത് ഒരു കാരണവശാലും ചതിയിൽ ചെന്നപ്പെടരുത്. അതേസമയം ഇഗ്നീഷ്യൻ കോയിൽ കാർബറേറ്റർ മോഡൽ വരുമ്പോൾ ഒരു 600 രൂപ 700 രൂപയ്ക്ക് അകത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് ഇപ്പോൾ മാരുതി ഇറക്കുന്നുണ്ടെങ്കിൽ പോലും മാരുതിയുടെ മിക്ക പാർട്സുകളും ഈ കോയിൽ സൈഡ് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, ജെന്യൂൻ പാർട്സ് ആയത്. അപ്പം ഈ മാരുതിയുടെ പൊതുവെ ഇന്ത്യയിൽ വരണമുണ്ടായിരുന്നു. അതിന്റെ കംപ്ലൈന്റ് പറഞ്ഞാൽ ഇലക്ട്രിക് സൈഡാണ് കംപ്ലൈന്റ്. മെക്കാനിക് സൈഡ് എപ്പോഴും ഓക്കെ ആയിരിക്കും. വേണ്ടി ഇലക്ട്രിക് മിസ്സിങ് സ്റ്റാർട്ട് ആവാതിരിക്കും, അങ്ങനെയുള്ള അത് ഈ കാർബറേറ്റർ സൈഡ് വരുന്ന മോഡലിന് ആ ഒരു വിഷയമുണ്ട്. കാര്യം അതനുസരിച്ച് ഉള്ള അന്നത്തെ ആ ടെക്നോളജി അതേ ഉള്ളൂ പറയും. പിന്നെ ആ മെറ്റീരിയൽ ക്വാളിറ്റി ഇപ്പം ഏകദേശം പ്രൊഡക്ഷൻ ഈ ലോക്ക്ഡൌൺ സമയത്തൊക്കെ നല്ലവണ്ണം ഈ പോയിന്റ് കണ്ടൻസർ ഇതിന്റെ ബുദ്ധിമുട്ടൊക്കെ നല്ലവണ്ണം മനസ്സിലാക്കിയതാണ്. പിന്നെ അത്രയ്ക്കുള്ള ക്വാളിറ്റികളാണ് ഇപ്പോൾ ഉള്ള അവർ ആ ഒരു ഇതിൽ കൊടുക്കുന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ സാധനം സ്പെയറെല്ലാം പക്കയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ ഒരു പ്രയാസ ബുദ്ധിമുട്ടില്ലാതെ വണ്ടി ഓടുന്നുണ്ട്, വേറെ കുഴപ്പമില്ല. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂളൻ ടാങ്ക്, പിന്നെ വൈപ്പർ സൈഡ് ഇതെല്ലാം പുതിയതാണ് ആഡ് ചെയ്തത്. പിന്നെ ഈ വൈപ്പർ മോഡലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രൂ ടൈപ്പ് ആയിരുന്നല്ലേ? മുമ്പെല്ലാം സ്ക്രൂ ടൈപ്പാണ്. അതിനിപ്പോൾ മോഡിഫൈഡ് ചെയ്തതാണ്, ഇപ്പൊ ന്യൂ മോഡൽ ആക്കിയതാണ്, ഉൾപ്പെടെ മാറിയതാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ കസ്റ്റം ചെയ്തതാണ്, വർക്ക്ഷോപ്പിൽ തന്നെ പെയിന്റ് ചെയ്ത് ആൾട്ടർ ചെയ്ത് കയറ്റിയതാണ്. സ്റ്റിയറിംഗ് വീലിന് ഓക്കെയാണ്, നോർമലാണ്. സെൻട്രൽ പെയിന്റിങ് ചെയ്തതേ ഉള്ളൂ അതിൻ്റെതായ രീതിയൊക്കെ.
അപ്പം ആദ്യം പറഞ്ഞിരുന്നു പേച്ച് വർക്ക് ഒരാൾ ചതിച്ചതാണ്. ആ പുള്ളിയെ പറ്റി മെയിനായിട്ട് വർക്കാനുള്ള കാര്യം എന്താണ്, അതുപോലെ തന്നെ വേറൊരു കാര്യത്തോട് ഇതിലൂടെ ചോദിക്കാം. ഈ പെയിൻറ്റിങ് ചെയ്തത് നല്ല ഒരു പെർഫെക്ഷൻ കിട്ടിയിട്ടില്ലാന്ന് നിങ്ങളുടെ മനസ്സിൽ നിന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കും അങ്ങനെ തോന്നി. പെയിൻറ്റിങ്ങും പണി പാളിയുന്നു. അത് രണ്ടും ഉള്ള പെയിൻറ്റിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഇവിടെ ഒന്ന് നമുക്ക് വേണ്ടി നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി എന്ന് പറയാം. മെയിനായിട്ട് ഫസ്റ്റ് പേച്ച് വർക്ക് നമ്മുടെ മേശ്രി ആ പുള്ളിയുടെ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ എന്നെ ഇടയ്ക്ക് വിളിച്ചിട്ട് ഇതുപോലെ, അത് ഇടയ്ക്കല്ല, എന്നെ ഈ പണി ചെയ്യുന്നതിൻ്റെ 3ാമത്തെ ദിവസം വെറും 4 ദിവസം ചെയ്തത് പണി. പുള്ളി ഭയങ്കര സ്പീഡാണ്, പക്ഷെ ഒരു വൃത്തിയില്ല ചെയ്യുന്നത്. അത് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഒരു 6 വർഷമാണ്. നമ്മൾ പാച്ച് വർക്കറുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 1.5 വർഷം കൊണ്ടാണ്. അപ്പം നമുക്ക് അതിൻ്റെതായ എന്ന് വെച്ചാൽ നമ്മുടെ മെക്കാനിക്കൽ സൈഡ് മാത്രമാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പം പാച്ച് വർക്കിൻ്റെ ബേസ് ചെയ്തെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ എന്തെങ്കിലും വർക്ക് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ മാരകമായ പാച്ച് വർക്കൊക്കെ സ്വന്തം വണ്ടി തന്നെയാണ് ആദ്യമായിട്ട് പരീക്ഷിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അനുഭവം കിട്ടിയത്. എന്നാലും പറയാൻ വന്ന കാര്യം, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് 4 ഡോറും പുറത്തിറക്കി വെച്ചു. അതായത് ഈ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ആക്സിഡന്റ് നടന്ന വണ്ടിയാണ്. അതായത് ഈ പോസ്റ്റ് സഹിതം തട്ട് വരും. മനസ്സിലായില്ലായിരുന്നു എന്നിട്ട് വണ്ടി പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് റൈറ്റ് സൈഡ് ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ വണ്ടി എടുക്കുന്ന ആ സമയത്ത് എന്തെങ്കിലും അപകടം വന്നതാണ്. പക്ഷെ ഈ ചെയ്ത വർക്ക് വെറും മോശമായിരുന്നു അന്ന് ചെയ്തത്. അപ്പൊ ഈ വർക്ക് ചെയ്തതിന് ശേഷം റണ്ണിംഗ് ബോർഡ് വെട്ടി മാറി പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു, 4 ഡോർ നീ പെയിന്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഡോർ എടുത്ത് ഫിറ്റ് ചെയ്താൽ മതി. അപ്പം പുള്ളി ഇന്ന് കഴിഞ്ഞിട്ടാണ് എന്നെ ചതിച്ചിട്ട് പോയത്. അപ്പൊ രണ്ടാമത് ഈ സാബു എന്ന് പറഞ്ഞ പുള്ളി എന്നെ വർക്ക്ഷോപ്പിൽ വന്ന് ഈ വർക്കെല്ലാം പറഞ്ഞപ്പോൾ പുള്ളി എടുത്ത് ഡോർ ഫിറ്റ് ചെയ്തപ്പോൾ നല്ല ഗ്യാപ്പാണ്. കാരണം ഡോർ ഇതിനകത്ത് അലൈനാവില്ല, ഡോർ അടയുന്നില്ല. അതുകൊണ്ടാണോ അത് അവസാനം സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ആ ഒരു സൈഡ് ഡോറിൽ ഗ്യാപ്പ് കിടപ്പുണ്ട്. അതാണ് ഞാൻ ഇപ്പൊ പുറത്ത് ഡോർ അടയാതെ വരും. അപ്പൊ നമ്മൾ ദൂരെ നോക്കുമ്പോൾ നമുക്കിപ്പോ വണ്ടിയിൽ ഇപ്പൊ ആരെങ്കിലും യാത്ര ചെയ്തോണ്ടിരിക്കുമ്പോൾ ഇനി ഒരു പരിപാടി നടക്കത്തില്ല. ഇനി ഒന്നുകിൽ അത് ചെയ്യേണ്ടതാണ് ഡോറിൽ കൂടെ തന്നെ സൈഡിൽ ഒരു ഷീറ്റ് എന്തെങ്കിലും വെച്ച് വെട്ടി വെൽഡ് ചെയ്ത് പാച്ച് വർക്ക് ചെയ്ത് പെയിന്റ് ആണ്. അപ്പം അങ്ങനെയൊക്കെ വന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പാച്ച് വർക്ക് ഇത്രയും പാച്ച് വർക്ക് വെറുക്കാനായിട്ടുള്ള കാര്യം. പാച്ച് വർക്ക് കാറിന്റെ പരിചയസമ്പന്നത കൊണ്ട് നമ്മളെ തേച്ചത് കൊണ്ടാണ് ഇത്ര രൂപ എന്നാണ് ഒന്നല്ലേ നീ പറയുന്നത്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഞാൻ പുള്ളിയുടെ മണ്ടത്തരം കാര്യമാണ് ഞാൻ ഈ വണ്ടി റീസ്റ്റോർ ചെയ്തത്. റീസ്റ്റോർ ചെയ്ത സമയത്ത് മാത്രമല്ല, അല്ലെങ്കിൽ അതിനുശേഷമുള്ള പണിയുടെ ഒരു നേക്കുണ്ടല്ലോ, പൈസ കുറച്ച് ചെയ്യാൻ പറ്റുന്നത്. മെയിനായിട്ട് പറ്റിയ ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി എടുത്ത് ഇവിടെ അഡ്വാൻസ് എല്ലാം കൊടുത്ത് വണ്ടി എടുക്കുന്നതിന്റെ പിറ്റേ ദിവസം മാരുതിയുടെ സ്പെയറിൽ പോയി ഈ വണ്ടിയുടെ ഞാൻ ഏകദേശം പാർട്സ് ഇതിനകത്ത് എടുത്തു പോയി. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഒടുവിൽ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെയിന്റിന്റെ കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പുള്ളി എനിക്ക് സാബു എന്ന് പറഞ്ഞ പുള്ളി ഏകദേശം ഈ പെയിന്റ് എല്ലാം സെറ്റ് പാച്ച് വർക്ക് എല്ലാം സെറ്റാക്കി എനിക്ക് വണ്ടി തന്നു. ഏകദേശം ഷേപ്പായി ഗ്ലാസ് ഒക്കെ ഇട്ട് തന്നു. വേറെ ലീക്ക് ഇടയ്ക്ക് വന്നെങ്കിൽ പുള്ളി തന്നെ ലീക്കുകളെല്ലാം പരിഹരിച്ച് എല്ലാം റെഡിയാക്കി തന്നു. രണ്ടാമത് പെയിന്റിങ്ങിന് എനിക്ക് ഏറ്റവും വിശ്വസ്തനായ ഞാൻ എൻ്റെ ഒരു പുള്ളിയിലാണ് ഞാൻ കൊടുത്തത്. അപ്പം വെള്ളയുടെ സൈഡുള്ള ഒരു പാർട്ടിയാണ് ഞാൻ പെയിന്റിങ്ങിനായിട്ട് വണ്ടി കൊണ്ടുവന്ന് കൊടുത്ത്. പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞത് എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കളർ എന്ന് പറഞ്ഞാൽ ടൊയോട്ട ഗ്ലാൻസ് ഇറക്കിയ ആ മോഡലിൽ അടിച്ചിരിക്കുന്ന മെറ്റാലിക് പെയിന്റ് അടിക്കാൻ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു. പുള്ളി അടിച്ചത് പഴയ പുള്ളി എനിക്ക് എൻ്റെ അടുത്ത് കാണിച്ച ചതി എന്ന് പറഞ്ഞാൽ കാരണമല്ല. ഞാൻ ഇപ്പം പുള്ളിയുടെ അടുത്ത് ഒരു പെയിന്റിങ്ങിന് സത്യം പറഞ്ഞാൽ ഞാൻ കൊടുത്തത് വെറും 10,000 രൂപ ഞാൻ കൊടുത്തുള്ളൂ. കാര്യം ഞാൻ 10,000 അല്ല 25,000 രൂപ ആണെങ്കിൽ ഞാൻ ആ സാഹചര്യത്തിൽ ഞാൻ മുടക്കുമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ പെയിന്റ് എന്ന് പറഞ്ഞാൽ പുള്ളി എനിക്ക് മറ്റുള്ള വണ്ടി പെയിന്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എത്ര നന്നായിട്ട് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അതിൽ ഒരു വണ്ടി ഒരു ഒമിനി പുള്ളി ചെയ്തതിൽ ചെറിയൊരു വിഷയം ഉണ്ടായി, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും അത് പുള്ളി പരിഹരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ എന്റെ ഈ വണ്ടിയിൽ പുള്ളിയുടെ അടുത്ത് മെറ്റാലിക് പെയിന്റ് അടിക്കാൻ പറഞ്ഞിട്ട് പുള്ളി നോർമൽ ലാക്കർ പെയിന്റ് എന്ന് പറഞ്ഞ ഒരു പെയിന്റ് ആണ്. എനിക്കറിയത്തില്ല ഏത് ക്വാളിറ്റിയാണ് എന്താണെന്ന് എനിക്കറിയാം. പെയിന്റ് ഇളവി തുടങ്ങി. രണ്ടാമത് ഞാൻ ഈ വണ്ടി എടുക്കാൻ വേണ്ടി പെയിന്റിങ് എല്ലാം കഴിഞ്ഞ് വണ്ടി എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ്, ചേട്ടാ ഇതുപോലെ പെയിന്റ് ചെയ്താൽ പുള്ളി ഇളവാണ്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ് ഒന്നും പറഞ്ഞല്ല, ഇത് പഴയ വണ്ടിയല്ലേ, ഇതൊക്കെ പുള്ളി ഇളവുന്നു. ഇത്രയും രൂപ കൊടുത്ത് നമ്മൾ ഈ ഇത്രയും രൂപയല്ല ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അടുത്ത് കളർ ഞാൻ ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാം മനസ്സിലാക്കി. നമ്മൾ ഇത്രയും പരിചയം വെച്ചിട്ട് പോലും പുള്ളി എന്നെ ചതിക്കുകയുണ്ടായി അവിടെ. അതോടുകൂടെ പുള്ളി പെയിന്റ് ചെയ്തതിന്റെ പുള്ളി പെയിന്റ് ചെയ്തതാണ് പോയി. ഈ പണ്ട് ആക്സിഡന്റ് നടന്നു പറഞ്ഞല്ലേ, ഇതാണല്ലേ ഗ്യാപ്പ്. ഈ ഗ്യാപ്പാണ് ഉദ്ദേശിച്ചല്ലേ? നല്ല ഗ്യാപ്പ് വരും. ഇതല്ല ഈ ഗ്യാപ്പ്. ഓ, മുകളിൽ വരുമ്പോ ഈ 2 പോസ്റ്റും വ്യക്തി പറയുന്നത് ഈ സൈഡ്. ഈ പെയിന്റിങ്ങിന്റെ വർക്ക് കൊടുക്കുന്ന പരിപാടി ഞാൻ അതോടുകൂടെ മതിയാക്കി. ഇഷ്ടം പോലെ വണ്ടി അതിനുശേഷം നമുക്ക് പെയിന്റിങ്ങിന് വർക്ക് വന്നു. അതെല്ലാം നമുക്കിപ്പോൾ വർക്ക്ഷോപ്പിൽ വേറെ ആളെ വിളിച്ചാണ് ഇവർ ചെയ്യുന്നത്. അവിടെ വർക്ക്ഷോപ്പിൽ വെച്ച് ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഒരു ഭാഗം വേറെ നമുക്കിപ്പം ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. പിന്നെ ഇവരുടെ ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ കാട്ടാക്കട കള്ളിക്കാടാണ്. അപ്പോൾ ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും. ഓടിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സസ്പെൻഷൻസ് ഒരു സുഖക്കുറവുണ്ട്, ബാക്കിയെല്ലാം ഗിയർ മാറുന്ന സ്മൂത്ത്നെസ് ആയാലും പുതിയ വണ്ടി പോലെയാണ്. നമ്മൾ തൊട്ട് വെച്ചാൽ മതി. നമ്മളെ പഴയ ചില അംബാസഡർക്കാരൊക്കെ ചവിട്ടി പിടിച്ചിട്ട് നടക്കൊന്നും പിടിച്ചിട്ടുണ്ട്. പെട്രോൾ വണ്ടി ആയതുകൊണ്ടാവാം ഒരു പക്ഷേ, അല്ലെങ്കിൽ പണിത മേശരിയുടെ കുഴപ്പമുണ്ടാവാം. ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ പേച്ചർക്കെല്ലാം ഇപ്പോൾ ചെയ്തതുകൊണ്ട് രണ്ടാമത് ചെയ്ത മേശരിയുടെ ഇതുകൊണ്ട് വണ്ടി ഓക്കെയാണ്. ഇപ്പം വേറെ പ്രശ്നങ്ങളൊന്നും കാണാനൊന്നുമില്ല. പിന്നെ എൻ്റെ ഇരുന്ന വണ്ടി ഒരു വണ്ടി ഉണ്ടായിരുന്നു 86 മോഡൽ, അത് MC ബ്രാക്കാണ്. ഞാൻ കുറച്ച് നേരം അത് ഉപയോഗിച്ചിട്ടുള്ളൂ. അത് ഉപയോഗിച്ച് വെച്ച് നോക്കുമ്പോൾ അതിനുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഇല്ല. ഇത് ചവിട്ടിയിട്ട് നിൽക്കും, പവർ ബ്രേക്ക് ആക്കിയതുകൊണ്ട് തന്നെ. പിന്നെ ഇത് പവർ സ്റ്റിയറിംഗ് ഒന്നും ഇല്ല, എങ്കിലും പവർ സ്റ്റിയറിംഗ് വേണ്ട, നമുക്ക് നിർത്തി ഓടിക്കാൻ മാത്രം ചെറിയൊരു വിഷയം വരുള്ളൂ. ഇത്രയും ചെറിയൊരു വണ്ടിയിൽ ലോഡൊന്നും ഇല്ല, നമുക്ക് പവർ സ്റ്റിയറിംഗ് കൊണ്ടു നടക്കുന്ന കണക്ക് തന്നെ വണ്ടി കൊണ്ടു നടക്കാൻ കഴിയും. വണ്ടി 4 ടയറും പുത്താനാണ്. പിന്നെ ബാലൻസിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റിയറിംഗ് സൈഡ് അടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല വണ്ടിയിൽ. ഇപ്പം എഞ്ചിൻ സൈഡൊക്കെ ഓടിച്ചിട്ട് നമ്മളെ റോഡ്സിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എഞ്ചിൻ സൈഡ് പെർഫെക്റ്റ് ആണ്, നല്ല റിഫൈൻമെന്റ് ഉണ്ട്, വേറെ സ്മൂത്ത് സൗണ്ട് ആണ്. വാളുവിന്റെ നോക്കിങ്ങോ അത് തന്നെ വേറെ എന്തോ ഒരു ബെൽറ്റിന്റെ സൗണ്ടോ അതുകൊണ്ടൊക്കെ ഒന്നുമില്ല. നമ്മളെ സാധാരണ ഈ പഴയ വണ്ടികളൊക്കെ എടുക്കുമ്പോൾ കിളി കളിക്കുന്ന സൗണ്ട് രാവിലെ കേൾക്കും, ചൂടായാലും അത് മാറും. അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല. വണ്ടി എടുത്ത സമയത്തെ നോർമൽ നമ്മളെ ഷോറൂം കണ്ടീഷൻ നിൽക്കുന്ന ഒരു എഞ്ചിൻ കണക്കാണ് വണ്ടി. വണ്ടി അല്ലാതെ കണ്ടിട്ട് വേറെ എന്താണ് പാച്ച് വർക്കിന്റെ ഇതായാലും പെയിന്റിങ്ങിന്റെ ഇതായാലും പെയിന്റിങ് ഒരു ക്വാളിറ്റി ഇല്ല. ഏറ്റവും ഭൂതറ പെയിന്റ്, ലോക്കൽ ക്വാളിറ്റി പെയിന്റ് മേടിച്ചടിച്ച് അത് അടിക്കേണ്ട രീതിയിൽ അത് അടിച്ചിരുന്നെങ്കിൽ ഇതിനെക്കാളും കിടന്നതന്നെ. പെയിന്റിങ് പാച്ച് വർക്ക് രണ്ടാമത് ചെയ്ത മേശരി ഓക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മാക്സിമം പുള്ളി ഫസ്റ്റ് കൊളാക്കിയ മേശരി ചെയ്തതിനെ എങ്ങനെയെങ്കിലും പുള്ളികൾ കഴിയുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും പെയിന്റിങ് ഒന്ന് റെഡി ആയിരുന്നെങ്കിൽ ആ പണ്ട് ചെയ്ത മേശരി ചെയ്ത കുറച്ചൊക്കെ ഒന്ന് മാറി കിട്ടിയത്. ഇത് മൊത്തത്തിൽ ഇപ്പം വണ്ടി പെയിന്റിങ് പാച്ച് വർക്ക് പരാജയമാണ്. പാച്ച് വർക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്തതിന്റെ കുറച്ച് അപാകതകൾ കാരണം ആദ്യമേ നമുക്ക് ഒരു അളവ് എടുക്കണമല്ലോ. ബേസ് നന്നായാലേ പാച്ച് വർക്കിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നന്നാവും. അങ്ങനെ ഒരു വിഷയമുണ്ട്. പിന്നെ വണ്ടി ഓട്ടിക്കാൻ വേറെ കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. വണ്ടി സൈലന്റ് ആണ്. വണ്ടി ഇപ്പോൾ 40-ലൊക്കെ പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് കണക്ക് തന്നെ MBFയുടെ ഇഗ്നിഷൻ കോയിൽ ഉപയോഗിച്ചെന്ന് പറയുന്നു. വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷനിൽ തന്നെ പഴയ വണ്ടികളാണെങ്കിൽ റൈസായി നിൽക്കില്ല, കുറച്ച് നേരം കഴിഞ്ഞാൽ വണ്ടി റൈസാവും കാല് കൊടുത്ത്. ഇത് ഇഗ്നിഷൻ കോയിൽ മാറ്റിക്കൊണ്ടാണെന്ന് അറിയത്തില്ല. വണ്ടി ഇപ്പോൾ നല്ല സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ കറക്റ്റ് നോർമൽ MBF വേണ്ടി നിൽക്കുന്ന കണക്ക് സ്ലോ സ്പീഡൊക്കെ നിൽക്കുന്നുണ്ട്. സുഹൃത്തിന്റെ വണ്ടി എന്നല്ലേ ഈ വണ്ടി പറയുന്നത്? അപ്പോൾ ആ പുള്ളിയുടെ ഇതിൽ വെച്ച് നിങ്ങൾക്ക് ഈ വണ്ടി എങ്ങനെയാണ് ഇനിയുള്ള എക്സ്പീരിയൻസ്? അതായത് ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇനി ഇതാരെങ്കിലും റീസ്റ്റോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പുള്ളിക്ക് പറ്റിയതിനെ വെച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? പുള്ളി നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കി ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന കയ്യിൽ ഇപ്പോൾ നമ്മളിപ്പം പുതിയ വണ്ടി മേടിക്കാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ ഈ വണ്ടിയുടെ ഒരു കൗതുകം നോക്കുന്നവരാണ് രജിസ്റ്റർ ചെയ്യുന്നത്. മാക്സിമം പൈസ തുരുക്കി നല്ല വർക്ക് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പിൽ മെക്കാനിക് സൈഡ് നമ്മളെ വർക്ക്ഷോപ്പ് ഓക്കെയാണ്, പാച്ച് വർക്ക് സൈഡും ഇപ്പോൾ നമ്മളെ മേശരി ഒക്കെ അല്ലേ ഓക്കെയാണ്. അങ്ങനെയുള്ള വർക്ക്ഷോപ്പുകളിൽ കൊടുക്കുക, കണ്ട് മനസ്സിലാക്കിയ. അല്ലാതെ ഒരു പരിചയമില്ലാതെ പഴയ വണ്ടി പണിഞ്ഞ് പരിചയമില്ലാതെ അല്ലെങ്കിൽ പുതിയ ന്യൂജൻ വണ്ടികൾ പണിത് മാത്രം എക്സ്പീരിയൻസ് ഉള്ളവരിൽ കൊണ്ട് കൊടുക്കാതിരിക്കുക മാക്സിമം. എന്നാലും ഇതൊന്നും ഈ വണ്ടികൾ എന്തായാലും നമ്മൾ കമ്പനിക്കായിട്ട് ചെയ്യത്തില്ല റീസ്റ്റോർ ഒന്നും, നമ്മളെല്ലാം വെളിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് വിശ്വാസമുള്ള നമ്മളെ അറിയുന്നവരെ കൊടുക്കാതിരിക്കുന്ന ഒരു കണക്ക് നല്ലത്. ഈ അറിയാവുന്നവരാണ് കൂടുതൽ തേക്കുന്നത്. അതാണിപ്പോൾ ഈ നമ്മുടെ ഈ പുള്ളിയുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കൂട്ടുകാരന് മാക്സിമം പുള്ളിയുടെ നമ്മൾ വിശ്വാസമുള്ള ഒരാളിൽ കൊടുക്കുക. പുള്ളിയുടെ 10 പേരെ തിരക്കുക. ഒരു 10 പേരിൽ ആ പുള്ളി വണ്ടി ചെയ്താൽ ഒരു 10 പേര് തിരക്കിയിട്ട് ഇത്രയും ഒരു 50,000 കൊടുത്ത് പാച്ച് വർക്ക് പെയിന്റൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വണ്ടി കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ പണികൾ കിട്ടാൻ സാധ്യതയുണ്ട്. പുള്ളിയുടെ മാനസികാവസ്ഥ ഇപ്പോഴത്തെ ഈ വണ്ടി പണിഞ്ഞതിന് ശേഷം പുള്ളി നേരത്തെ പറഞ്ഞു വണ്ടി കത്തിച്ച് കളഞ്ഞാലോ കൊള്ളായിരുന്നു തോന്നുന്നു. വണ്ടി പ്രാന്തമാരും വണ്ടിയൊന്നും ചെയ്യത്തില്ല. ഇപ്പൊ പോകുന്ന 4ാമത്തെ ഗിയറിലാണ്. ഇതൊരു 4 സ്പീഡ് ഗിയർ ബോക്സ് അല്ലേ, 4 സ്പീഡ് വണ്ടിയാണ്. 4ാമത്തെ ഗിയറിൽ ഞാൻ ഇപ്പോൾ ഒരു 50-60 കയറി. നല്ല പുതിയൊരു ആൾട്ടോ 800 ഓടിക്കുന്ന ഒരു കാർബറേറ്റർ എഞ്ചിനുള്ള വണ്ടിയിൽ എനിക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്. നല്ല എഞ്ചിൻ. ഇതുപോലെയൊക്കെ പണിത് കിട്ടണമെങ്കിൽ ഈ വർഷം വരെ ബന്ധപ്പെടുക. നമ്പർ ഫസ്റ്റ് കമന്റിലൂടെ ഉൾപ്പെടുത്താം. എന്റെ പേര് എമിൽ, ഞാൻ 8ാം ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്നു. ഏത് സ്കൂളിൽ? നേടാം. ഇവിടെ തന്നെ, വീട് ഇവിടെ തന്നെ. അനിയനാണോ ഇത്? അല്ല, എന്റെ കൂട്ടുകാരനാണോ? എന്റെ ബന്ധുവാണ്. പേര് അഭിഷേക്. ഡാമിൽ തന്നെ 5-ൽ. ആ സ്കൂളിൽ തന്നെ. ഇപ്പൊ ക്ലാസ് ഇല്ല? വീട്ടിലിരുന്ന് ക്രിക്കറ്റ് കളിയും ബോളിയൊക്കെ. സൈക്കിളോട്ടാക്കാം. 2 സൈക്കിൾ സ്റ്റാൻഡേർഡ് കാണിക്കണോ? ബെല്ലൊക്കെ എല്ലാവരും അടുത്ത് പോയിക്കേ. നല്ല വീഡിയോ എപ്പോഴും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലോട്ടേ വെക്കണം.